Krishna Krishna Krishna. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിലെ ഈ കീർത്തനത്തിന്റെ സ്ലൈഡ് ഇപ്പൊ എന്റെ കയ്യിലില്ല. അപ്പൊ ബുക്സ് ഉള്ളവര് അറിയുന്നവര് അതിന്റെ കൂടെ ചൊല്ലിക്കോളൂ. അല്ലാത്തവർക്ക് ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ എഴുതിയിട്ടുള്ളതാണ് ഗുരുവഷ്ടകം. അപ്പൊ അത് ഗുരുവിനെ പ്രണമിച്ചു പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഗുരുവിന്റെ കാരുണ്യത്തെ കുറിച്ച് വർണ്ണിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. സംസാര താവാനലലിതലോക ത്രാണായ കാരുണ്യഗണഗണത്വം പ്രാപ്തസ്യ കല്യാണ ഗുണനവസ്യ വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. ഞാൻ വിവർത്തനം വായിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓരോരോ വിവർത്തനം വായിച്ചുകൊണ്ട് നമുക്ക് പോവാം. എല്ലാവരും മേഘങ്ങൾ മഴ ചൊരിഞ്ഞ് എപ്രകാരം കാട്ടുതീ അണക്കുന്നുവോ അപ്രകാരം കരുണാസമുദ്രമായ ആത്മീയ ഗുരു ഭൗതിക അസ്തിത്വമാകുന്ന ആളിക്കത്തുന്ന തീ കെടുത്തുന്നു. അപ്രകാരമുള്ള മംഗളകരമായ ഗുണങ്ങളോടുകൂടി ആത്മീയ ഗുരുവിന്റെ പാതാരബിന്ദങ്ങളിൽ ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. രണ്ടാമത്തെ ശ്ലോകം. ഒരു കാര്യം ചെയ്യാം. എല്ലാവർക്കും ബുക്കില്ലാത്തവർക്കൊക്കെ ബുദ്ധിമുട്ടാണ് അല്ലെ? ഞാൻ ചൊല്ലുന്നുണ്ട്. അപ്പൊ രണ്ടാമതായിട്ട് ചൊല്ലിക്കൂടാ. അപ്പൊ എല്ലാവർക്കും ചൊല്ലാൻ സാധിക്കുമല്ലോ. മഹാപ്രഭു കീർത്തന നിത്യ ഗീത വാദിത്തമാദ്യാൻ മനസ്സോരെ സേന ചൊല്ലിക്കോളൂ എല്ലാരും. മഹാപ്രഭു കീർത്തന നിത്യ ഗീത വാദിത്യമാദ്യാൻ മനസ്സോരെ സേന രോമാഞ്ചകംബാശ്രുതരംഗ ബാജു വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. രോമാഞ്ചകംബാശ്രുതരംഗ ബാജു വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. അതിന്റെ വിവർത്തനം. തിരുനാമജപം, ആനന്ദ നൃത്തം, സംഗീതോപകരണങ്ങളുടെ വാദനം എന്നിവ ചെയ്യുക വഴി ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാനത്താൽ ആത്മീയ ഗുരു എല്ലായ്പ്പോഴും ആനന്ദിക്കുന്നു. അദ്ദേഹം മനസ്സിൽ പരിശുദ്ധ ഭക്തി ആസ്വദിക്കുന്നതിനാൽ ചിലപ്പോൾ രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കുക, ശരീരം വിറയ്ക്കുക, കണ്ണുനീർ പ്രവഹിക്കുക എന്നിവ പ്രകടമാകുന്നു. അപ്രകാരമുള്ള ആത്മീയ ഗുരുവിന്റെ പാതാരബിന്ദങ്ങളിൽ ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. മൂന്നാമത്തെ ശ്ലോകം. ശ്രീ വിഗ്രഹാരാധന നിത്യനാന ശൃംഗാര തന്മന്ദിരമാർജനാദോ. ചൊല്ലിക്കൊള്ളുക. ശ്രീ വിഗ്രഹാരാധന നിത്യനാന ശൃംഗാര തന്മന്ദിരമാർജനാദോ യുക്തസ്യ ഭക്തം ച നിയുഞ്ജതോപി വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. യുക്തസ്യ ഭക്തം ച നിയുഞ്ജതോപി വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. അതിന്റെ വിവർത്തനം. ആത്മീയ ഗുരു എല്ലായ്പ്പോഴും ക്ഷേത്രത്തിൽ രാധാകൃഷ്ണന്മാരുടെ ആരാധനയിൽ ഏർപ്പെടുകയും തന്റെ ശിഷ്യന്മാരെ അതിൽ വ്യാപൃതരാക്കുകയും ചെയ്യുന്നു. അവർ വിഗ്രഹങ്ങൾ അലങ്കരിക്കുക, ക്ഷേത്രം വൃത്തിയാക്കുക തുടങ്ങിയ സേവനങ്ങളിൽ ഏർപ്പെടുന്നു. അപ്രകാരമുള്ള ആത്മീയ ഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. നാലാമത്തെ ശ്ലോകം.
ചാതുർവിതാ ശ്രീ ഭഗവത് പ്രസാദോ സ്വാദന്ന തൃപ്താൻ ഹരിഭക്ത സംഗാൻ. ചാതുർവിതാ ശ്രീ ഭഗവത് പ്രസാദ സ്വാദന്ന തൃപ്താൻ ഹരിഭക്ത സംഗാൻ. കൃത്വൈവ തൃപ്തിം ഭജത സദൈവ വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. കൃത്വൈവ തൃപ്തിം ഭജത സദൈവ വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. അതിന്റെ വിവർത്തനം വായിക്കാം. ആത്മീയ ഗുരു ഭഗവാന് 4 വിധത്തിലുള്ള നിവേദ്യങ്ങൾ സമർപ്പിക്കും. അലിച്ചിറക്കേണ്ടവ, ചവച്ചിറക്കേണ്ടവ, കുടിക്കേണ്ടവ, വലിച്ചൂറ്റി കഴിക്കേണ്ടവ, രുചികരമായ ഇങ്ങനെയുള്ള നിവേദ്യങ്ങൾ സമർപ്പിക്കുന്നു. ഭക്തന്മാർ ഈ ഭഗവത് പ്രസാദം ഭക്ഷിച്ച് തൃപ്തരാകുന്നത് കാണുമ്പോൾ ആത്മീയ ഗുരുവും തൃപ്തനാകുന്നു. ഇപ്രകാരമുള്ള ആത്മീയ ഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അഞ്ചാമത്തെ ശ്ലോകം. ശ്രീരാധികാ മാധവയോരപാര മാധുര്യലീല ഗുണരൂപനാംനാം. ശ്രീരാധികാ മാധവയോരപാര മാധുര്യലീല ഗുണരൂപനാംനാ. പ്രദിക്ഷണാസ്വാദനലോലുപസ്യ വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. പ്രദിക്ഷണാസ്വാദനലോലുപസ്യ വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. ഹരേ കൃഷ്ണ. അതിന്റെ വിവർത്തനം. ആത്മീയ ഗുരു എല്ലായ്പ്പോഴും ശ്രീ രാധാമാധവന്മാരുടെ അസംഖ്യങ്ങളായ മാധുര്യ ലീലകൾ, ഗുണങ്ങൾ, നാമങ്ങൾ, രൂപങ്ങൾ എന്നിവ കേൾക്കുന്നതിലും ആസ്വദിക്കുന്നതിലും ഉത്സുകനായിരിക്കുന്നു. ഇപ്രകാരമുള്ള ആത്മീയ ഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. 6ാമത്തെ ശ്ലോകം. നീ കുഞ്ചയൂനോ രതി കേളി സിദ്ധേ യായാലിഭിയുക്തിരാഭേഷണീയ. നീ കുഞ്ചയൂനോ രതി കേളി സിദ്ധേ യായാലിഭിയുക്തിരാഭേഷണീയ. തത്രാദിദാശാദിവല്ലഭസ്യ വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. തത്രാദിദാശാദിവല്ലഭസ്യ വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. വിവർത്തനം. വൃന്ദാവനത്തിലെ നികുഞ്ചങ്ങളിൽ രാധാകൃഷ്ണന്മാരുടെ മാധുര്യ പ്രേമ വ്യവഹാരങ്ങൾക്ക് ആവശ്യമായ സജ്ജീകരണങ്ങൾ ചെയ്യുന്ന ഗോപികമാരെ സഹായിക്കുന്നതിൽ ആത്മീയ ഗുരു നിപുണനാണ്. അതിനാൽ ആത്മീയ ഗുരു ഭഗവാന് അത്യന്തം പ്രിയങ്കരനാണ്. ഇപ്രകാരമുള്ള ആത്മീയ ഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. 7ാമത്തെ ശ്ലോകം. സാക്ഷാൽ ധരീത്വേന സമസ്ത ശാസ്ത്രേ ഉക്തസ്തദാദവ സാത്വി. സാക്ഷാൽ ധരീത്വേന സമസ്ത ശാസ്ത്രേ ഉക്തസ്തദാദവ സാത്വി. കിന്തു പ്രഭുര്യാ പ്രിയേവ തസ്യ വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. കിന്തു പ്രഭുര്യാ പ്രിയേവ തസ്യ വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. അതിന്റെ വിവർത്തനം.
ആത്മീയ ഗുരു ഭഗവാന്റെ വിശ്വസ്ത സേവകനാകയാൽ ഭഗവാന് തുല്യം ആദരണീയനാണ്. ഇത് എല്ലാ സാധുശാസ്ത്രങ്ങളും അംഗീകരിക്കുന്നു. ഇപ്രകാരം ഭഗവാൻ ഹരിയുടെ ആരാധകനായ പ്രതിനിധിയായ ആത്മീയ ഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇനി അവസാനത്തെ 8ാമത്തെ ശ്ലോകം. യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദോ യസ്യ അപ്രസാദാത് ന കദി കുതോപി. യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദോ യസ്യ അപ്രസാദോ ന കദി കുതോപി. ധ്യായം സ്തുവം തസ്യ യശസ്ത്രീ സന്ധ്യം വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. ധ്യായം സ്തുവം തസ്യ യശസ്ത്രീ സന്ധ്യം വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. വന്ദേ ഗുരു ശ്രീ ചരണാരവിന്ദം. അതിന്റെ വിവർത്തനം: ആത്മീയ ഗുരുവിന്റെ കാരുണ്യത്താലാണ് ഒരുവന് കൃഷ്ണന്റെ അനുഗ്രഹം ലഭിക്കുന്നത്. ആത്മീയ ഗുരുവിന്റെ കാരുണ്യമില്ലാത്ത ഒരുവന് ആത്മീയ പുരോഗതി കൈവരിക്കാനാകില്ല. അതിനാൽ ഒരുവൻ ദിവസവും 3 നേരമെങ്കിലും ആത്മീയ ഗുരുവിനെ സ്മരിക്കുകയും സ്തുതിക്കുകയും ചെയ്യേണ്ടതാണ്. ഇപ്രകാരമുള്ള ആത്മീയ ഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇത് അത്രയും വളരെ ഗുരുവിനെ സ്തുതിച്ചുകൊണ്ടുള്ള പ്രകീർത്തിച്ചുകൊണ്ടുള്ള കീർത്തനമാണ് ശ്രീ ഗുരു അഷ്ടകം എന്ന പേരിൽ വിശ്വനാഥ ചക്രവർത്തി താക്കൂർ എഴുതിയിട്ടുള്ളത്. ഈ കീർത്തനത്തിന്റെ ഫലശ്രുതിയിൽ പറയുന്നു, ആരാണോ എല്ലാ ദിവസവും ബ്രഹ്മമുഹൂർത്തത്തിൽ ഈ കീർത്തനം ചൊല്ലുന്നത് അവർക്ക് രാധാകൃഷ്ണന്മാരുടെ സേവനം നേരിട്ട് ലഭിക്കുന്നു എന്ന് പറയും. ഇവിടെയും ഗോലോക വൃന്ദാവനത്തിലും ഭഗവാന്റെ നിത്യലീലയിലും അവിടെ സേവനങ്ങൾ ചെയ്യാനായിട്ട് അവസരം ലഭിക്കുന്നെന്ന് പറയും. അപ്പോ കുറെ ആൾക്കാരൊക്കെ ചൊല്ലുന്നതാണ്, അല്ലാത്തവരൊക്കെ മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നവരൊക്കെ എപ്പോഴും ചൊല്ലുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് അല്ലെ. അല്ലാത്തവരൊക്കെ ചൊല്ലുക, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഗുരുവിന്റെ അവസാനത്തെ വരികളിൽ പറയുന്ന അല്ലെ, ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിലാണ് നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുക അല്ലെ. ഗുരുവിന്റെ കാരുണ്യമില്ലാതെ നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുക എന്നുള്ളത് പ്രയാസമാണ്. ഹരേ കൃഷ്ണ. ശ്രീ പ്രഭുപാദ് കി ജയ്. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിത്യാമിനെ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരണ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേഗ ചന്ദ്രായ രാധികായ തഥാ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. തായ് പ്രമാനന്ദ. പ്രഭുപാദരെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ടാവും. നമുക്ക് പ്രഭുപാദരുടെ ആവിർഭാവ ദിനമായിരുന്നു ഇന്നലെ അല്ലെ. അപ്പോൾ ഇന്നലെ നമുക്ക് ക്ലാസ് സംഘടിപ്പിക്കാനായിട്ട് സാധിച്ചില്ല. നമുക്ക് ഇന്നത്തെ ദിവസം നമ്മുടെ ISKCON ഫൗണ്ടർ ആചാര്യരായിട്ടുള്ള ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദരെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഹരേ കൃഷ്ണ. പ്രഭുപാദരെ ഒരു വൈഷ്ണവ കുടുംബത്തിൽ തന്നെയായിരുന്നു ജനിച്ചിട്ടുണ്ടായിരുന്നത്. സെപ്റ്റംബർ 1, 1896 കൊൽക്കത്തയിലായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് ഗൗർ മോഹന്റെയും മാതാവ് രജനിയും. അപ്പോൾ അത് കുട്ടിക്കാലത്ത് പ്രഭുപാദരുടെ പേര് അഭയചരൺ എന്നായിരുന്നു. ശരി, 5 വയസ്സുള്ളപ്പോൾ തന്നെ പ്രഭുപാദരെ രഥയാത്ര സംഘടിപ്പിക്കുകയുണ്ടായി. എന്താണ്, അച്ഛന്റെ കൂടെ എപ്പോഴും ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാന്റെ പൂജയും മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ് കുട്ടി വളർന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു കുട്ടികളൊക്കെ എന്തെങ്കിലും 5 വയസ്സിലൊക്കെ കളിക്കാൻ സൈക്കിൾ വേണം, മറ്റുള്ള കാര്യങ്ങൾ വേണം എന്നൊക്കെ പറയാം അല്ലെ. എന്നാല് ആ കുട്ടിയായിരിക്കുന്ന അഭയചരൺ അച്ഛനോട് പറഞ്ഞിട്ടുള്ളത്, എനിക്ക് ഒരു രാധാകൃഷ്ണന്മാരൊക്കെ ജഗന്നാഥനൊക്കെ ഇരുത്തിയിട്ട് ഭഗവാനെ ഇരുത്തിയിട്ട് വലിച്ചു കൊണ്ടുപോകാനായിട്ട് എനിക്കൊരു രഥം ഉണ്ടാക്കി തരണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആ പിതാവ്, നല്ലൊരു വൈഷ്ണവനായിട്ടുള്ള ആ പിതാവ് ആ കുട്ടിയുടെ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുകയുണ്ടായി. ഒരു കാർപ്പൻ്ററൊക്കെ വരുത്തിയിട്ട് മരത്തിന്റെ രഥമൊക്കെ ഉണ്ടാക്കിയിട്ട്
നൽകുകയുണ്ടായി. അപ്പൊ അതില് ഭഗവാനെയൊക്കെ ഇരുത്തിയിട്ട് കൂട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് അവിടെ കൂട്ടുകാർക്കൊക്കെ പ്രസാദമൊക്കെ കൊടുത്തിട്ട് ആ രഥമൊക്കെ വലിച്ചിട്ട് കുട്ടിക്കാലത്ത് തന്നെ 5 വയസ്സിൽ തന്നെ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങൾ തുടങ്ങി. ആ രഥയാത്രയാണ് ലോകം മുഴുവനായിട്ടും പ്രഭുപാദർ എല്ലാ രാജ്യങ്ങളിലും ആ രഥയാത്ര സംഘടിപ്പിക്കുകയുണ്ടായി. ഇപ്പോഴും 200-ലധികം രാജ്യങ്ങളിൽ ഇപ്പോഴും രഥയാത്ര നടക്കുന്നുണ്ട്. പ്രഭുപാദർ ആരാധിച്ചിരുന്ന രാധാകൃഷ്ണ വിഗ്രഹമാണിത്. പ്രഭുപാദർ പഠിക്കുന്ന കാലത്തൊക്കെ ആരാധിച്ചിരുന്നു. അപ്പോ ഒരിക്കലേ പ്രഭുപാദർ അത് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഭഗവാന്റെ ആ വിഗ്രഹത്തെ ഒരു ബോക്സിലാക്കിയിട്ടൊക്കെ സൂക്ഷിക്കുകയുണ്ടായി. പിന്നീട് പ്രഭുപാദരോട് പറയേണ്ടത് എന്താണ് എന്നെ ഇങ്ങനെ ബോക്സിലൊക്കെ ആക്കി വെക്കുന്നത് എന്നൊക്കെ പറയുന്നത്. പിന്നീട് പ്രഭുപാദര് പിന്നീട് ആ ഭഗവാനെ ആരാധിക്കുകയൊക്കെ ഉണ്ടായി. അദ്ദേഹം പഠിച്ചിട്ടുള്ളത് സ്കോട്ടിഷ് ചർച്ച് കോളേജിലായിരുന്നു 1916. ഇത് പ്രഭുപാദരുടെ ആ ഫാമിലി ഫോട്ടോ ആണ്. പ്രഭുപാദരുടെ പത്നിയും കുട്ടിയും അച്ഛനും സഹോദരിയും ഒക്കെയുള്ള ആ കുടുംബ ഫോട്ടോ ആണ്. പിന്നീട് 1922 പ്രഭുപാദരുടെ ആബേചരന്റെ സുഹൃത്ത് അദ്ദേഹം ഒരു ഗുരു വന്നിട്ടുണ്ട്, ഒരു സാധു വന്നിട്ടുണ്ട്, അദ്ദേഹത്തെ നമുക്ക് കാണാൻ പോകാം എന്ന് പറഞ്ഞിട്ട് പ്രഭുപാദരെ വിളിക്കുകയുണ്ടായി. പ്രഭുപാദർക്ക് എന്നാല് ആ സമയത്ത് സന്യാസിമാരുടെ ഒക്കെ അത്ര ഇഷ്ടമായിരുന്നില്ല. എന്താണ്, തന്റെ പിതാവിനെ കാണാനായിട്ട് സന്യാസിമാരൊക്കെ വരും, പലതരത്തിലുള്ള സന്യാസിമാർ. അവരൊക്കെ ചിലപ്പോ പുകവലിക്കുന്നതൊക്കെ ആകുമ്പോൾ പ്രഭുപാദർക്ക് അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. അല്ലെ, നമ്മൾ പഠിച്ച സന്യാസമാകുമ്പോൾ എല്ലാം സ്വന്തം ഇന്ദ്രിയമായിട്ടുള്ള തൃപ്തിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുന്ന പുകവലിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുകവലിക്കുന്നതൊക്കെ കണ്ടിട്ട് പ്രഭുപാദർക്ക് ഇത്ര സന്യാസിമാരെ അത്ര ഇഷ്ടമായിരുന്നില്ല. എന്നാൽ ഇദ്ദേഹം നിർബന്ധിച്ചതുകൊണ്ട് പോവുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുകയുണ്ടായി. ഈ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ചൊക്കെ ആയിരുന്നു ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദരെ സംസാരിച്ചിരുന്നത്. അപ്പോ അവസാനം ലെക്ചറൊക്കെ കഴിഞ്ഞപ്പോൾ ചോദ്യങ്ങളൊക്കെ ചോദിക്കാം എന്നുള്ള അവസരം ഉണ്ടായപ്പോൾ പ്രഭുപാദര് അപ്പോൾ ഗാന്ധിയുടെ ആ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലൊക്കെ പ്രവർത്തിക്കുകയായിരുന്നു. പ്രഭുപാദര് പറയുകയുണ്ടായി, നമുക്ക് രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യമാണ് ആദ്യമായിട്ട് വേണ്ടുന്നത്. ഇതൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കലൊക്കെ പിന്നീട് വരുന്ന കാര്യങ്ങൾ അതത്ര പ്രാധാന്യമുള്ളതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായി. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദർ പറഞ്ഞു, സ്വാതന്ത്ര്യം അത് നമുക്ക് എല്ലാവർക്കും വേണ്ടതാണ്. നമ്മുടെ ആത്മാവിനാണ് ഈ സ്വാതന്ത്ര്യം വേണ്ടത്. ഈ ബദ്ധ ജീവാത്മാക്കളായിട്ട് നമ്മളൊക്കെ ഈ ഭൗതിക ലോകത്ത് ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്, ബന്ധനത്തിലാണുള്ളത്. അപ്പൊ നമുക്കാണ് ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്നുള്ള മോചനമാണ്, അതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. അത് എല്ലാ ജീവാത്മാക്കൾക്കും ഈ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനമാണ് യഥാർത്ഥമായിട്ടുള്ള സ്വാതന്ത്ര്യം, അല്ലാതുള്ള സ്വാതന്ത്ര്യമല്ല എന്ന് പറയുകയുണ്ടായി. രാഷ്ട്രം ഓരോരോ ആൾക്കാരും മാറി മാറി ഭരിക്കും. ആദ്യം രാജാക്കന്മാർ ഭരിച്ചു, പിന്നീട് മുഗളന്മാർ വന്നു, അല്ലെ, പിന്നീട് ബ്രിട്ടീഷുകാർ ഭരിക്കുന്നു. അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും എന്ന് ബിചാരനോട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദർ പറയുകയുണ്ടായി. അപ്പോ മാറ്റം വേണ്ടത്, സ്വാതന്ത്ര്യം വേണ്ടുന്നത് നമുക്കൊക്കെയാണ്. ഓരോരോ ആൾക്കാർക്കും, ഓരോ ജീവാത്മാക്കളും, നമ്മളൊക്കെയുടെ ബദ്ധ ജീവാത്മാക്കളെ കയ്യിൽ നിന്നാണ് ഈ ഭൗതിക ലോകത്തു നിന്നുള്ള മോചനമാണ്, ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്നുള്ള മോചനമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ എന്റെ ഈ പ്രസ്ഥാനത്തിൽ നിങ്ങളൊക്കെ എന്നോട് എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറയുകയുണ്ടായി. പ്രഭുപാദർ നല്ലപോലെ ഇംഗ്ലീഷ് അറിയാമായിരുന്നു. അതുകൊണ്ട് നീ ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ സന്ദേശങ്ങൾ ലോകം മുഴുവൻ പ്രചരിപ്പിക്കണം എന്ന് പറയുകയുണ്ടായി. പ്രഭുപാദരെ വൃന്ദാവനം സന്ദർശിക്കുകയുണ്ടായി 1925. ഇതാണ് ശ്രീ രാധാ ദാമോദർ ക്ഷേത്രം, വൃന്ദാവനത്തിലുള്ള. ഇവിടെയാണ് പ്രഭുപാദരെ താമസിച്ചിട്ടുള്ളത്. ഇപ്പോഴും നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ പ്രഭുപാദരുടെ ഒരു ചെറിയ റൂമുണ്ട്. അവിടെ ഒരു കിച്ചണും ഒരു ബെഡ്റൂമായിട്ടുള്ള ചെറിയൊരു റൂമും സിമ്പിൾ ആയിട്ടുള്ള, അവിടെയാണ് പ്രഭുപാദര് അവിടുന്ന് ശ്രീമദ് ഭാഗവതമൊക്കെ അവിടെ വെച്ചിട്ടാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്, ആദ്യത്തെ സ്കന്ധങ്ങളൊക്കെ.
അപ്പോ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദരി 64 ഗൗഡിയ മഠങ്ങള് സ്ഥാപിക്കുകയുണ്ടായി. 1932 അഭയചരൺ ദീക്ഷ എടുക്കുകയുണ്ടായി. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദരിൽ നിന്നും 2 ദീക്ഷ, ഫസ്റ്റ് ഇനിഷ്യേഷന് സെക്കൻഡ് ഇനിഷ്യേഷന് ഒരുമിച്ച് കൊടുക്കുകയുണ്ടായി, ബ്രാഹ്മണിക്ക് ദീക്ഷ. അപ്പൊ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരൊക്കെ അത്ഭുതപ്പെടുകയുണ്ടായി. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ശിഷ്യന്മാർക്കൊക്കെ ആദ്യം ഹരിനാമ ദീക്ഷ കൊടുക്കും, പിന്നീടാണ് ബ്രാഹ്മണിക്ക് ദീക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാല് അഭയചരണിന് 2 ദീക്ഷ ഒരുമിച്ചിട്ട് കൊടുക്കുകയുണ്ടായി ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. എന്താണ് അതിന് യോഗ്യനാണ്, സന്യാസം എന്താണ് രണ്ടും ബ്രാഹ്മണിക്കായിട്ട് ദീക്ഷക്കും യോഗ്യനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കൊടുക്കുകയുണ്ടായി. അവരൊക്കെ മറ്റുള്ള ശിഷ്യന്മാരൊക്കെ അത്ഭുതപ്പെടുകയുണ്ടായി, ഇങ്ങനെ ആർക്കും കൊടുക്കാറുണ്ടായിട്ടില്ല. പിന്നെ പ്രഭുപാദരി ഗൗഡിയ മഠത്തിനൊക്കെ സഹായിക്കുന്നുണ്ടായിരുന്നു. എന്നാലും ഗൗഡിയ മഠത്തിന്റെ അതിന്റെ ഭരണകാര്യങ്ങളും അതിനൊന്നും പ്രഭുപാദരി അത്ര കണ്ട് ഇൻവോൾവ് ആയില്ല. പ്രഭുപാദരി ഭക്തി സിദ്ധാന്ത സരസ്വതിയും ആഗ്രഹിച്ചു പ്രഭുപാദരി ഈ പ്രീച്ച് ചെയ്യാനും ഇതിനൊക്കെ ആയിട്ടാണ് പ്രഭുപാദരോട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. രാധാകുണ്ടിൽ നിന്ന് കണ്ടുമുട്ടിയപ്പോൾ 2 നിർദ്ദേശങ്ങളാണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന്, ഈ കൃഷ്ണാബോധം ലോകം മുഴുവൻ പ്രചരിപ്പിക്കണം, നിനക്ക് പൈസ കിട്ടുമ്പോൾ പുസ്തകങ്ങളൊക്കെ പ്രിന്റ് ചെയ്ത് വിതരണം ചെയ്യണം, പിന്നെ രാധാകൃഷ്ണന്മാർക്ക് വേണ്ടിയിട്ട് ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിക്കണം എന്നുള്ള നിർദ്ദേശങ്ങളായിരുന്നു ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് നൽകിയിട്ടുണ്ടായിരുന്നു അഭയചരണിന്റെ പ്രഭുപാദർക്ക്, ഭക്തിവേദാന്ത സ്വാമിക്ക്. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദരെ 1937 സമാധിയായി. അപ്പൊ നമ്മുടെയൊക്കെ ആ ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞു. എന്നാൽ അവരെവിടെയും പോയിട്ടില്ല. അവരൊക്കെ ഭഗവാന്റെ നിത്യലീലുള്ള മഞ്ചരിമാരാണ്. നേരത്തെ നമ്മൾ ആ ശ്ലോകത്തിൽ ഗുരു അഷ്ടത്തിൽ പറഞ്ഞില്ലേ, രാധാകൃഷ്ണന്മാരുടെ സേവനങ്ങളിൽ സഹായിക്കുന്നവരാണ് ഗുരുക്കന്മാരൊക്കെ. അവരുടെ സേവനങ്ങൾ ചെയ്യാനായിട്ട് അവരുടെ നികുഞ്ചയോനോ അല്ലെ, അതില് ആ ശ്ലോകത്തിലൊക്കെ പറഞ്ഞു ആ ഭഗവാന്റെ ലീലകൾ ചെയ്യാനുള്ള ലീലാ സ്ഥലങ്ങളിലൊക്കെ അതൊക്കെ ഒരുക്കുന്നതിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആ മഞ്ചരിമാരൊക്കെ അങ്ങനെയുള്ള സേവനങ്ങളാണ് ചെയ്യുന്നത്. അവരൊക്കെ എവിടെയും പോകുന്നില്ല. നമ്മുടെ ദൃഷ്ടിയിൽ അവരില്ല അല്ലെ. അപ്പൊ അങ്ങനെ ഗൗഡിയ മഠത്തിന് അവര് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദർ സമാധിയൊക്കെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലേ ശ്രീല പ്രഭുപാദർ ഒരിക്കലും ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദറിന്റെ സമാധിയിൽ പോയിട്ടുണ്ടായിരുന്നു. എന്താണ് ആ പ്രഭുപാദരുടെ ആ ദൃഷ്ടിയിലും പ്രഭുപാദരുടെ മനസ്സിലും ഒന്നും ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എവിടെയും പോയിട്ടില്ല. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സമാധിയിൽ പോകേണ്ടതായിട്ട് എന്താണ്, നമ്മൾ ഗുരുവിന്റെ നിർദ്ദേശങ്ങളുടെ 2 രീതിയിലാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. ഒന്ന് വാപ്പു സേവ, വാണി സേവ. അപ്പോ പ്രഭുപാദര് ചെയ്തിട്ടുള്ളത് പ്രാധാന്യം കൊടുത്തില്ല. അതിൽ പ്രധാനമായിട്ടുള്ളത് വാണി സേവയാണ്. ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ അനുസരിക്കുക, അത് നടപ്പിലാക്കുക എന്നുള്ളത്, അതാണ് പ്രഭുപാദര് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ വാണി സേവയുടെ പ്രഭുപാദരുടെ കൂടെ എപ്പോഴും ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദരുണ്ട്. അപ്പോൾ പ്രഭുപാദർക്ക് ഒരിക്കലും ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ തന്നെ വിട്ടിട്ട് പോയിട്ടുള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് പ്രഭുപാദരെ എവിടെയും സന്ദർശിച്ചില്ല. അല്ലെ, ഇന്നത്തെ കാലത്തെ പോലെ ആത്മീയ ഗുരുവിനെ കുറെ പ്രാവശ്യം ഒന്നും പ്രഭുപാദർക്ക് കാണാൻ സാധിച്ചില്ല. 3-4 പ്രാവശ്യം മാത്രമേ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദരനെ ശ്രീല പ്രഭുപാദരെ കണ്ടുമുട്ടിയിട്ടുള്ളൂ. അപ്പൊ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ, ആ പുസ്തകങ്ങൾ അച്ചടിച്ച് വിതരണം ചെയ്യുക, ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ അല്ലെ, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക, രാധാകൃഷ്ണന്മാർക്ക് ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിക്കുക. അപ്പൊ ആ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിനാണ് കൂടുതൽ ശ്രദ്ധ നൽകിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 1965 ശ്രീല പ്രഭുപാദരെ ചലച്ചിത്ര എന്ന ചരക്ക് കപ്പലിൽ അമേരിക്കയിലെ ബോസ്റ്റണിൽ എത്തിച്ചേരുകയുണ്ടായി. നമുക്കറിയാം, അപ്പോഴേ ശ്രീമദ് ഭാഗവതം അതിന്റെ ശ്രീമദ് ഭാഗവതം പ്രിന്റ് ചെയ്ത് കിട്ടുവാനായിട്ട് ഇവിടെ പ്രഭുപാദരെ കേരളത്തിലും കൊച്ചി തുറമുഖത്ത് അവിടെ ഒരു ദിവസം തങ്ങിയിട്ടുണ്ടായിരുന്നു. ബോംബെയിൽ നിന്നും ബുക്സ് പ്രിന്റ് ചെയ്ത് ശ്രീമദ് ഭാഗവതം പ്രിന്റ് ചെയ്ത് കിട്ടാനായിട്ട് നമ്മുടെ ഇവിടെ കേരളത്തിൽ നിന്നാണ് പ്രഭുപാദർ ശ്രീമദ് ഭാഗവതം അമേരിക്കയിലേക്ക് പോയിട്ടുള്ളത്. പ്രഭുപാദർ പറയുന്നത്, ഞാൻ അമേരിക്കയിലേക്ക് പോയതല്ല, ഞാൻ ശ്രീമദ് ഭാഗവത്തെ
ഭാഗവതം അല്ലെ, ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാനാണ് അല്ലെ, ശ്രീമദ് ഭാഗവതമാണ് അമേരിക്കയിലേക്ക് പോയത് അല്ലെ, അതിനെ അനുഗമിക്കുന്നതെന്നേ ഉള്ളൂ പ്രഭുപാദ്. അപ്പൊ രണ്ടും ഭാഗവതരാണ്, പേഴ്സൺ ഭാഗവതവും ബുക്ക് ഭാഗവതം അല്ലെ, ശ്രീമദ് ഭാഗവതവും അങ്ങനെയുള്ള ആ ശ്രീമദ് ഭാഗവതം പ്രചരിപ്പിക്കുന്ന ആ ഭക്തി വേദാന്തികൾ അല്ലെ, ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് അദ്ദേഹം എന്താണ് ആ പേഴ്സൺ ഭാഗവതം തന്നെയാണ്. അപ്പോ അങ്ങനെ രണ്ടും ഇവിടെ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നു. പ്രഭുപാദർ കേരളത്തൊക്കെ വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. എന്താണ്, കേരളത്തിലെ ജനങ്ങളൊക്കെ വളരെ ഹെൽത്തിയാണ് അല്ലെ, അത് നമുക്കറിയാം. നമ്മൾ ഈ ശരീര ബോധത്തിലാണ്, അതാണ് പ്രഭുപാദർ ഹെൽത്തിയാണ് എല്ലാവരും. എന്നാൽ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നില്ല അല്ലെ. പ്രഭുപാദർ ആ ജലദൂത യാത്രയിൽ അദ്ദേഹത്തിന് 2 പ്രാവശ്യം ഹൃദയാഘാതം ഉണ്ടായി. 1.5 മാസത്തോളം കഴിഞ്ഞിട്ടാണ് ആ ചരക്ക് കപ്പൽ ബോസ്റ്റണിൽ എത്തിച്ചേർന്നിട്ടുണ്ടായത്. അപ്പോ അവിടെ അവിടെ തീരത്തിനടുത്ത് തുറമുഖത്തെത്തി പ്രഭുപാദർ ആ കപ്പലിൽ നിന്ന് പ്രാർത്ഥിക്കുകയുണ്ടായി ഭഗവാനോട്. അതാണ് ഓരോ കൃപ കൊയിലെ കൃഷ്ണ എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന പ്രഭുപാദർ ചൊല്ലുകയുണ്ടായി ഭഗവാനോട്. പ്രഭുപാദർ കാണുന്നു ആകാശം മുട്ടുന്ന വലിയ വലിയ ബിൽഡിങ്ങുകളും ഡബിൾ ഡെക്കർ ബസ്സുകളും മറ്റുള്ള എല്ലാ തരത്തിലും ആഡംബരത്തോടെ ജീവിക്കുന്ന ആ അമേരിക്കയിലുള്ള ജനങ്ങൾ, ആ ജനതയൊക്കെ, ആ സമൂഹത്തെ എങ്ങനെയാണ് ഈ കൃഷ്ണാബോധം എന്താണ് നമ്മുടെ ഭാരതത്തിലുള്ളവർ തന്നെ അത് ശരിയായ രീതിയിൽ സ്വീകരിക്കുന്നില്ല അല്ലെ. അപ്പോഴെങ്ങനെയാണ് ഈ വിദേശ രാജ്യത്തിലുള്ള ഇത്രയും ആഡംബര ജീവിതം നയിക്കുന്ന ഇവരൊക്കെ ഇത് ഉൾക്കൊള്ളുക എന്ന് പ്രഭുപാദർ ഭയപ്പെടുകയുണ്ടായി. പ്രഭുപാദർ ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. ഭഗവാനോട് പറഞ്ഞു, പ്രഭുപാദർ എനിക്ക് യാതൊരു യോഗ്യതയുമില്ല, ഞാൻ അങ്ങയുടെ കയ്യിലെ വെറും ഒരു പാവയാണ്, അങ്ങേക്ക് എന്ത് വേണമെങ്കിലും എന്നെ കൊണ്ട് ചെയ്യിക്കാം. അങ്ങ് ആഗ്രഹിക്കുന്നു ഇവിടെയുള്ള എല്ലാവരും കൃഷ്ണാബോധം നേടണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് തന്നെ അവർക്കൊക്കെ ഇത് അങ്ങയുടെ സന്ദേശങ്ങൾ മനസ്സിലാക്കാനുള്ള കാരുണ്യം നൽകണം. അവരൊക്കെ കൃഷ്ണാബോധത്തില് വരുവാനായിട്ട് അങ്ങ് തന്നെ കാരുണ്യം കാണിക്കണം. ഞാനൊന്നുമല്ല, എനിക്ക് യാതൊരു യോഗ്യതയില്ല, ഞാൻ വെറും ഒരു യാചകനാണ് എന്ന് പ്രഭുപാദരോട് പറയുന്നു. ഇത്രയും ഗ്രന്ഥങ്ങളൊക്കെ എഴുതി അല്ലെ, ഇത്രയും പ്രവർത്തിച്ചില്ല ആ പ്രഭുപാദർ അത്രയും എളിമയോടെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു, എനിക്ക് യാതൊരു യോഗ്യതയുമില്ല, ഞാൻ അങ്ങയുടെ കയ്യിലെ വെറും ഒരു പാവയാണ്. പ്രഭുപാദർ 1966 ISKCON സ്ഥാപിക്കുകയുണ്ടായി. ന്യൂയോർക്കിൽ വെച്ചിട്ടാണ് ISKCON സ്ഥാപിക്കുകയുണ്ടായിരുന്നത്. ടോൺസ് സ്ക്വയർ പാർക്കിൽ വെച്ചിട്ട് 1966 വലിയൊരു സങ്കീർത്തനം നടത്തുകയുണ്ടായി. അദ്ദേഹം ആ ട്യൂണ്, പ്രഭുപാദരുടെ ട്യൂൺ ഉണ്ട് അല്ലെ, ഹരേ കൃഷ്ണ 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 ഹരി ഹരി, ഹരേ രാമ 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 ഹരി ഹരി. ഈ ട്യൂണിൽ പ്രഭുപാദർ 3 മണിക്കൂർ അവിടെ സങ്കീർത്തനം നടത്തുകയുണ്ടായി. ആയിരക്കണക്കിന് ആൾക്കാർ അവിടെ ആ തടിച്ചുകൂടി സങ്കീർത്തനത്തിന്റെ ഒപ്പം നൃത്തം ചെയ്ത് കീർത്തനങ്ങൾ ചൊല്ലുകയുണ്ടായി. എല്ലാ മാധ്യമങ്ങളും എല്ലാവരും ശ്രദ്ധയാകർഷിച്ചു പ്രഭുപാദരെ. ആ ഇന്ത്യയിൽ നിന്ന് ഒരു സ്വാമി വന്നിട്ടുണ്ട്, അദ്ദേഹം സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത് എല്ലായിടത്തും പ്രചരിക്കുകയുണ്ടായി. ജോർജ് ഹാരിസൺ പ്രഭുപാദരെ സന്ദർശിക്കുകയുണ്ടായി. ആ പ്രഭുപാദർക്ക് അദ്ദേഹം ഒരു ആൽബം ചെയ്തു കൊടുക്കാമെന്ന് പറയും. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ഒരു ആൽബം ഒക്കെ ചെയ്ത് നൽകിയൊക്കെ ഉണ്ടായി. ആ കാലത്ത് അത്രയും ഫേമസ് ആയിട്ടുള്ള ആളായിരുന്നു ജോർജ് ഹാരിസൺ. പ്രഭുപാദര് കൃഷ്ണബോധമൊക്കെ തുടങ്ങിയിട്ടുള്ളത് ഇവിടെ വെച്ചിട്ടാണ്. എന്താണ് അത് ഇത് കറക്റ്റ് ആയിട്ടുള്ള പേരാണ്. എന്താണ് അല്ലെ, അമൂല്യമായിട്ടുള്ള സമ്മാനം മതിക്കാനാവാ. അതിന് നമുക്കൊരു വിലയിടാൻ കഴിയില്ല അല്ലെ, അത്രയും അമൂല്യമായിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഈ പേര് മാറ്റേണ്ട ആവശ്യമില്ല എന്ന് പ്രഭുപാദർ പറയുകയുണ്ടായി. പ്രഭുപാദര് ഭഗവാന് വേണ്ടിയിട്ട് നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട്
അതൊക്കെ ഭഗവാനെ സമർപ്പിച്ചിട്ട് ഭക്തന്മാർക്കൊക്കെ വിതരണം ചെയ്യുകയുണ്ടായി. അവർ കഴിച്ചു വെച്ചിട്ടുള്ള പ്ലേറ്റ് ഒക്കെ പ്രഭുപാദ തന്നെ സ്വന്തം കൈകൊണ്ട് കഴുകിയിട്ട് വൃത്തിയാക്കുകയുണ്ടായി. ആദ്യത്തെ രഥയാത്ര സാൻ ഫ്രാൻസിസ്കോയിലെ ജൂലൈ 9, 1967 പ്രഭുപാദർ നടത്തുകയുണ്ടായി. അത് ധാരാളം ആൾക്കാർ പങ്കെടുത്തു. ലോകം മുഴുവൻ ശ്രദ്ധിക്കുകയുണ്ടായി ഈ രഥയാത്ര. ഇസ്കോണിന് 108 ക്ഷേത്രങ്ങൾ പ്രഭുപാദര് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോ ഇസ്കോണിന് ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളുണ്ട് അല്ലെ, ലോകം മുഴുവനായിട്ട്. ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ പ്രഭുപാദര് എഴുതിയിട്ടുണ്ടായിരുന്നു. വേറെ സംസ്കൃതത്തിനും ബംഗാളിയിൽ നിന്നൊക്കെയുള്ള ആ ഗ്രന്ഥങ്ങളൊക്കെ പ്രഭുപാദര് പറയുന്നു, ഇനി അടുത്തു വരുന്ന ഒരു 10,000 വർഷത്തേക്ക് എന്റെ ഈ ഗ്രന്ഥങ്ങൾ മതി നിങ്ങൾക്ക് കൃഷ്ണാബോധം ലഭിക്കാനായിട്ട്, ആത്മീയമായിട്ടുള്ള ഉന്നതിക്ക്. എന്റെ ഈ ബുക്സ് ഒക്കെ വായിച്ചാൽ മതി, ഇതിലെല്ലാം അടങ്ങിയിട്ടുണ്ട് അല്ലെ. നമ്മൾ പഠിച്ചു ശ്രീമദ് ഭാഗവതം നമ്മൾ എടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ, എല്ലാ വേദങ്ങളുടെയും എല്ലാറ്റിന്റെയും അവസാന വാക്കാണ് അല്ലെ, വേദാന്തത്തിന്റെ അവസാന വാക്കാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. എല്ലാറ്റിന്റെയും എസൻസ് ആണ് അല്ലെ, എല്ലാറ്റിന്റെയും സത്താണ് ശ്രീമദ് ഭാഗവതം അല്ലെ. ആ പ്രഭുപാദർ ആ ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത അല്ലെ, ചൈതന്യ ചരിതാമൃതം, മറ്റനേകം ഗ്രന്ഥങ്ങൾ, അങ്ങനെ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ പ്രഭുപാദരും എഴുതുകയുണ്ടായി. അതൊക്കെ ഇന്ന് എല്ലാ ഭാഷകളിലും ലഭിക്കുന്ന അല്ലെ. ആ പ്രഭുപാദർ പറയുന്നു, ആ അടുത്ത് വരുന്ന ഒരു 10,000 വർഷത്തേക്ക് ഉള്ള ആൾക്കാർക്കൊക്കെ കൃഷ്ണാബോധം ലഭിക്കാനും അവർക്ക് ആത്മീയ ഉന്നതിക്കും വേണ്ടിയിട്ട് ഈ ഗ്രന്ഥങ്ങൾ മാത്രം മതിയെന്ന്. ഇപ്പോഴും 170ഓളം രാജ്യങ്ങളിൽ രഥയാത്രകൾ നടക്കുന്നുണ്ട് അല്ലെ. നമ്മുടെ കേരളത്തിലൊക്കെ ഇപ്പൊ അടുത്ത കാലത്ത് രഥയാത്രയൊക്കെ ഉണ്ടായിരുന്നു, തിരുവനന്തപുരത്തും മറ്റുള്ള നഗരങ്ങളിലൊക്കെ അല്ലെ. ലോകം മുഴുവനായിട്ട് അനേകം ക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊക്കെ വിദേശ രാജ്യങ്ങളൊക്കെ, റഷ്യയിലും ചൈനയിലും ഫ്രാൻസിലും അങ്ങനെ വേണ്ട എല്ലാ സ്ഥലങ്ങളിലും പ്രഭുപാദർ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. അവിടെയൊക്കെ ഇന്നും നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ വിദേശ രാജ്യങ്ങളൊക്കെ സന്ദർശിച്ചിട്ട് അദ്ദേഹത്തിനെ എല്ലാവരും പറയും അല്ലെ, എല്ലാ സമയത്തും എല്ലായിടത്തും വിദേശ രാജ്യങ്ങളൊക്കെ യാത്ര ചെയ്ത്. അപ്പൊ അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി, ഞാൻ എല്ലാ വിദേശ രാജ്യങ്ങളിൽ പോയപ്പോഴും എനിക്ക് ഒന്ന് കാണാൻ സാധിച്ചു, എല്ലായിടത്തും രാധാകൃഷ്ണന്മാരുടെ ക്ഷേത്രങ്ങൾ, ഇസ്കോണിന്റെ ക്ഷേത്രങ്ങൾ എനിക്ക് സന്ദർശിച്ച എല്ലാ രാജ്യങ്ങളിലും കാണാനായിട്ട് സാധിച്ചു. പ്രഭുപാദരെ ആ 11 വർഷത്തിനിടയിൽ 14 പ്രാവശ്യം ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. എല്ലായിടത്തും ആ ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സേനാപതി നായകൻ വരും ഈ കൃഷ്ണാബോധം എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഒക്കെ പ്രചരിപ്പിക്കാനായിട്ട്. ഇന്നലെ ആ വാക്കുകള് ഒരിക്കലും പ്രഭുപാദരെ ഗൗഡിയ മഠത്തില് ഉള്ളപ്പോഴേ അവിടെ പ്രഭുപാദരെ ഗൗഡിയ മഠത്തിന്റെ ആ റൂഫിലൂടെ മുകൾ നിലയിലെ പ്രഭുപാദരെ ജപിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദരുടെ ശിഷ്യന്മാര് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ചൈതന്യ മഹാപ്രഭു പറഞ്ഞത് ശരി തന്നെ ആയിരിക്കുമോ? ഇതെങ്ങനെ സാധിക്കും? ലോകം മുഴുവൻ കൃഷ്ണാബോധം ആരാണ് പ്രചരിപ്പിക്കുക? അങ്ങനെ ആയിരിക്കുമോ? ലോകം മുഴുവൻ ആയിരിക്കില്ല ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ടാവുക, ഇന്ത്യയിൽ നിന്നായിരിക്കും, ഭാരതത്തിൽ നിന്നായിരിക്കും. അപ്പൊ വേറെ ശിഷ്യന്മാർ പറഞ്ഞു, ഭാരതത്തിലാവാൻ വഴിയില്ല, ബംഗാളിൽ നിന്നായിരിക്കും. ഭാരതം മുഴുവനായിട്ട് ആരാണ് പ്രചരിപ്പിക്കാൻ പോകുന്നത്? ഈ ബംഗാളിലായിരിക്കും. അങ്ങനെയൊക്കെ അവര് ചർച്ച ചെയ്യുകയായിരുന്നു. അപ്പൊ അതിൽ താഴേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ഭഗവാന്റെ വാക്കുകൾ ഡൗട്ട് ചെയ്യരുത്. ഭഗവാൻ പറഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത് ലോകം മുഴുവൻ എല്ലാ പൃഥ്വിത്യാച്ച് നഗരാധിഗ്രാം സർവത്ര പ്രജാഭോയ് മോരനാം. ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുനാമം, ആ സന്ദേശം ലോകം മുഴുവൻ എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും എല്ലായിടത്തും പ്രചരിപ്പിക്കും എന്ന് തന്നെയാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത് എന്ന് പ്രഭുപാദർ പറയുന്നു. അവർ ചോദിച്ചു, ഇത് ആരെക്കൊണ്ട് സാധിക്കും, ഇത് ആര് ചെയ്യും? പ്രഭുപാദർ പറഞ്ഞു, ഏതായാലും നിങ്ങളാവാൻ വഴിയില്ല എന്ന് പറഞ്ഞു. എന്താണ്? അവർക്ക് ഭഗവാന്റെ വാക്കുകളിൽ തന്നെ വിശ്വാസമില്ല. അവർ ഭഗവാന്റെ വാക്കുകളെ വളച്ചൊടിക്കാനായിട്ട് ശ്രമിക്കുന്നു, അവരുടെ ആ തൃപ്തിക്കനുസരിച്ചിട്ടല്ലേ. ഇതൊരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് അങ്ങനെ ആയിരിക്കില്ല ചൈതന്യ മഹാ. പ്രഭുപാദർക്ക് അപൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. പ്രഭുപാദർ എന്നാലും ഞാനാണെന്ന് പറഞ്ഞില്ല. പ്രഭുപാദർ പറഞ്ഞു, അത് പ്രചരിപ്പിക്കും, എന്തായാലും നിങ്ങളാവാൻ വഴിയില്ല എന്ന് പറയുകയുണ്ടായി പ്രഭുപാദർ. അപ്പോ അങ്ങനെ ലോകം മുഴുവൻ ഭക്തി വിനോദ ഠാക്കൂർ പറഞ്ഞു, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദന്റെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് പറഞ്ഞു, ഗംഗയുടെ മറുകരയിൽ നിന്നിട്ട് പറഞ്ഞു, ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പൊ നമ്മുടെ ഇസ്കോണിന്റെ മായാപൂർ ക്ഷേത്രമുള്ള ആ സ്ഥലം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയുണ്ടായി, ഇവിടെ അടുത്ത് തന്നെ വലിയൊരു ക്ഷേത്രം വരും. അവിടെ എല്ലാ വിദേശ രാജ്യങ്ങളിലുള്ള ഭക്തന്മാരൊക്കെ
ഭഗവാന്റെ തിരുനാമം ചൊല്ലിക്കൊണ്ട് നൃത്തം ചെയ്യും, ഹരിനാമം ചൊല്ലിക്കൊണ്ട് നൃത്തം ചെയ്യും, മൃദംഗം കർത്താൽ ഇവയൊക്കെ എടുത്തിട്ട് സങ്കീർത്തനം ചെയ്യും എന്ന് പറയുകയുണ്ടായി. അടുത്ത് തന്നെ അതിനുള്ള ഒരു സേനാപതി ഭക്തൻ, സേനാപതി നായകൻ അവതരിക്കും. അദ്ദേഹം ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുമെന്ന് ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിന്റെ പിതാവായിട്ടുള്ള ഭക്തി വിനോദ് ഠാക്കൂർ പ്രഭുപാദ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ നമ്മൾ നേരത്തെ ആ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ, ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ് അല്ലെ. ഭഗവാന്റെ സന്ദേശങ്ങള് നമുക്കൊക്കെ പറഞ്ഞു തരാനായിട്ടാണ് അവരൊക്കെ വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ അതിനായിട്ടാണ് പ്രഭുപാദര് അത്രയും കാരുണ്യവാനാണ് അല്ലെ. ആദ്യം പ്രഭുപാദര് അമേരിക്കയിലേക്ക് പോയിട്ട് ഹിപ്പികളെയാണ് മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നത് അല്ലെ. അപ്പോ നമ്മൾ നോക്കിയാൽ മതി, നമ്മള് സ്കൂളിലൊക്കെ സാധാരണ ഈ ഭൗതിക സ്കൂളിൽ തന്നെ അവരൊക്കെ പഠിക്കുന്നതിൽ കുറച്ച് പിന്നോട്ടായവരൊക്കെ അതേ ക്ലാസ്സിൽ തന്നെ ഇരുത്തും അല്ലെ. അവരൊന്നും പിന്നെ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യില്ല അടുത്ത ക്ലാസ്സിലൊക്കെ. എന്താണ് അവര് സ്കൂളിനൊക്കെ ബാധിക്കും. അവര് അത്ര എന്താണ് 100% ഒക്കെ എല്ലാവരും വിജയിച്ചെന്ന് പറയാം അല്ലെ. അപ്പൊ അങ്ങനെയാണ് ഭൗതിക സ്കൂളിലൊക്കെ. എന്നാൽ പ്രഭുപാദര് അങ്ങനെയല്ല ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഭുപാദര് ഏറ്റവും അധപ്പതിച്ചിട്ടുള്ള, ഏറ്റവും എന്താണ് താഴ്ന്ന തരത്തിൽ ഏറ്റവും കുത്തഴിഞ്ഞിട്ട് ജീവിക്കുന്ന അങ്ങനെയുള്ള ഹിപ്പികളെയൊക്കെയാണ് ആദ്യം മാറ്റിയെടുത്തിട്ടുള്ളത് അല്ലെ. മദ്യവും മയക്കുമരുന്നും മറ്റു കുത്തഴിഞ്ഞ ജീവിതമൊക്കെ നയിക്കുന്ന 16, 18, 20 വയസ്സുള്ള യുവാക്കള്, അവരെ സമൂഹമൊക്കെ പുറന്തള്ളിയിട്ടുള്ളതാ. എല്ലാവരും വെറുക്കപ്പെട്ടവരായിട്ട് അവര് ഇങ്ങനെ ലഹരിക്കൊക്കെ അടിമപ്പെട്ടിട്ട് ജീവിക്കുന്ന അവരോടാണ് പ്രഭുപാദര് ആദ്യം കാരുണ്യം കാണിച്ചത്. അവർക്കാണ് ഭഗവത് പ്രസാദം വിതരണം ചെയ്തും ഭഗവത്ഗീതയൊക്കെ പറഞ്ഞു കൊടുക്കും, ഹരിനാമത്തെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്ത് അവരൊക്കെ പിന്നെ ഹിപ്പികളെയൊക്കെ ഹാപ്പികളാക്കിയിട്ട് മാറ്റുകയുണ്ടാവും പ്രഭുപാദര്. അപ്പോ അങ്ങനെയുള്ള പ്രഭുപാദര് എല്ലാവരോടും കാരുണ്യമാണ്. നമ്മളൊക്കെ ആലോചിച്ച് നോക്കിയാൽ മതി. നിങ്ങൾക്കൊക്കെ യോഗ്യത ഉണ്ടാവും, എന്നാല് ഞാനൊക്കെ എന്റെ കാര്യം പറയുന്നു, എനിക്കൊന്നും യാതൊരു യോഗ്യതയും ഇല്ല. എന്നാല് ആ പ്രഭുപാദര് കാരുണ്യം കാണിക്കുന്നു. നമുക്കൊന്നും ഒരു പരിചയം ഉണ്ടാവില്ല അല്ലെ. പ്രഭുപാദരെ എന്താണ് നമുക്കായിട്ടൊരു ബന്ധമില്ല. നമുക്ക് നോക്കിയാൽ മതി. നമുക്ക് തമാൽ കൃഷ്ണ മഹാരാജ് പറയുകയുണ്ടായി, എന്റെ അച്ഛനോ അമ്മയ്ക്കോ ഒന്നും എനിക്ക് കൃഷ്ണാബോധം തരാൻ സാധിച്ചില്ല, എന്നാൽ പ്രഭുപാദര് എന്നോട് കാരുണ്യം കാണിച്ചു എന്ന് പറയുകയുണ്ടായി. അദ്ദേഹം പറയുന്നു അത്രയും അല്ലെ. അതേപോലെ തന്നെ നമ്മൾ പഠിച്ചു, നമ്മുടെ മാതാപിതാക്കന്മാർ അവരൊക്കെയാണ് നമ്മളെ ജന്മമൃത്യു ജരാവേദി ചക്രത്തിൽ നിന്ന് രക്ഷിക്കേണ്ടത് അല്ലെ. അവരാണ് നമുക്ക് കൃഷ്ണാബോധം പറഞ്ഞു തരേണ്ടത്. എന്നാൽ പ്രഭുപാദര് അല്ലെ നമ്മുടെ ഒക്കെ ഗുരുവും പിതാവും എല്ലാം നമ്മുടെ സംരക്ഷകനും ഒക്കെയാണ് അല്ലെ, ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പൊ ആ പ്രഭുപാദര് നമ്മോട് കാരുണ്യം കാണിക്കുന്നു അല്ലെ. അതുകൊണ്ടാണ് നമുക്ക് കൃഷ്ണാബോധം ലഭിക്കുന്നത്. നമ്മൾ പറഞ്ഞു നേരത്തെ, ഗുരുവിന്റെ കാരുണ്യമില്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം ലഭിക്കില്ല അല്ലെ. ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാന്റെ കാരുണ്യം ലഭിക്കൂ അല്ലെ. അപ്പൊ ഭഗവാന്റെ പ്രതീതിയാണ് ഇങ്ങനെയുള്ള ആത്മീയ ഗുരുക്കന്മാരല്ലെ. പ്രഭുപാദരായാലും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായാലും അല്ലെ. പ്രഭുപാദർക്ക് അനേകം ശിഷ്യന്മാരുണ്ട്. അവരൊക്കെ എല്ലാവർക്കും ദീക്ഷയൊക്കെ കൊടുത്ത്, പ്രഭുപാദരുടെ നിർദ്ദേശമാണ് എല്ലാവർക്കും ദീക്ഷയൊക്കെ കൊടുത്ത് അവരൊക്കെ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരണമെന്നും. അപ്പോ അതിനു വേണ്ടിയിട്ട് അങ്ങനെയുള്ള പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ ദീക്ഷാ ഗുരുക്കന്മാർ ഇപ്പോൾ നമുക്കുണ്ട് അല്ലെ. അതിൽ നമ്മുടെ ഇവിടെ ജയപതാക സ്വാമി ഗുരു മഹാരാജാണ് ISKCON ബാംഗ്ലൂരുവിന്റെ ഇതിൽ കീഴിൽ ധാരാളം ആൾക്കാർക്ക് അവിടെയുള്ള ഡിവോട്ടീസിനൊക്കെ ഷെൽട്ടറും ആശ്രയും ദീക്ഷയൊക്കെ കൊടുക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അവരൊക്കെ ഗുരുക്കന്മാരൊക്കെ ഭഗവാന്റെ പ്രതിനിധികളാണ്. അവരൊക്കെ പ്രഭുപാദർ പറഞ്ഞു, ജയപതാക സ്വാമി ഗുരു മഹാരാജ് അദ്ദേഹം ഒരു സാധാരണ വ്യക്തിയല്ല, അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിലുള്ളതാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിൽ ഉണ്ടായതാണ്. നമ്മളെയൊക്കെ ഉദ്ധരിക്കാനായിട്ട് വീണ്ടും ഇവിടേക്ക് വന്നിട്ടുള്ളതാണെന്ന് പറയുകയുണ്ടായി. അപ്പോ അങ്ങനെയുള്ള ഗുരുക്കന്മാരുടെ അനുഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഗുരുക്കന്മാരൊക്കെ വേണം അല്ലെ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ISKCON ബാംഗ്ലൂർ നാമനിഷ്ഠദാസ് പ്രഭുജി 18 ദിവസത്തെ ഗീതാ ക്ലാസ് ഒക്കെ സംഘടിപ്പിക്കുന്നത്, എല്ലാവരെയും കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട്. പിന്നീട് അവരൊക്കെ സെക്കൻഡ് ലെവലില്, തേർഡ് ലെവല്, ഫോർത്ത് ലെവൽ അങ്ങനെ പടിപടിയായിട്ട് കൃഷ്ണാബോധത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നു. ശ്രീമദ് ഭഗവത്ഗീത കൂടുതലായിട്ട് വിശദമായിട്ട് പഠിപ്പിക്കും. ഭക്തിശാസ്ത്രിയൊക്കെ എല്ലാവർക്കും പങ്കെടുക്കാനായിട്ട് അങ്ങനെ പടിപടിയായിട്ട് കൃഷ്ണാബോധത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നു അല്ലെ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കൊക്കെ ഗ്രൂപ്പിലൊക്കെ അയച്ചിട്ടുണ്ടാവും അല്ലെ, ഷെൽട്ടർ ആശ്രയമൊക്കെ എടുക്കാനും നിങ്ങളുടെ സാധന ചാർട്ടിന് അതിനെ കുറിച്ചിട്ടൊക്കെ അയക്കാനായിട്ട്. പിന്നെ 16 മാലയൊക്കെ ജപിക്കുന്നവർക്ക് അല്ലെ ഷെൽട്ടർ എടുക്കാനും പിന്നെ ദീക്ഷ എടുക്കാനൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന അല്ലെ. അപ്പൊ നമുക്കൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ട് ഗുരുവിന്റെ കാരുണ്യം വേണം അല്ലെ.
അപ്പോ അങ്ങനെയുള്ള എന്താണ് ജഗത് ഗുരുവാണ് ശ്രീല പ്രഭുപാദർ. ശ്രീല പ്രഭുപാദരുടെ അടുത്ത് വൃന്ദാവനത്തിൽ വെച്ചിട്ട് ഒരു ഡിവോട്ടി ചോദിക്കുകയുണ്ടായിരുന്നു. പ്രഭുപാദർ അപ്പോഴ് എല്ലായിടത്തും അമേരിക്കയിലും ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചിട്ട് അനേകം ഭക്തന്മാർ അവിടെ വൃന്ദാവനത്തിൽ വന്നിട്ട് കൃഷ്ണ ബലറാം മന്ദിറിൽ വന്നിട്ട് സങ്കീർത്തനം ചെയ്തിട്ട് നൃത്തം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോ അവർക്കൊക്കെ അത്ഭുതമായിരുന്നു. അപ്പൊ വൃന്ദാവനത്തിൽ പോയാൽ തന്നെ അവിടെ അംഗ്രേജി മന്ദിർ എന്നാ പറയാ, അത് കൃഷ്ണ ബലറാം മന്ദിരത്തെ. അപ്പൊ അത്രയും വിദേശത്ത് രാജ്യങ്ങളിൽ നിന്നുള്ള ഭക്തന്മാരാണ് അവിടെ. പ്രഭുപാദരോട് ചോദിക്കുകയുണ്ടായി, അങ്ങ് ജഗത് ഗുരു ആണോ, അങ്ങ് ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്ന അങ്ങ് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടല്ലോ എന്ന് പറയുന്നത്. പ്രഭുപാദർ പറഞ്ഞു, കുറച്ച് സമയം ഒന്നും മിണ്ടാതെ നിന്നിട്ട് പ്രഭുപാദർ പറഞ്ഞു, ഞാൻ നിങ്ങളുടെയൊക്കെ സേവകനാണ്, ഞാൻ എല്ലാവരുടെയും സേവകനാണ്, ഞാൻ ജഗത് ഗുരുവല്ല, നിങ്ങളുടെയൊക്കെ സെർവന്റ് ആണ് ഞാൻ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഒരു ഗുരു. അല്ലാതെ ഗുരു എന്ന് പറഞ്ഞിട്ട് ഞാൻ ദൈവമാണ്, ഞാൻ എല്ലാം തരാം അല്ലെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ള ഗുരുക്കന്മാരാണ് അല്ലെ, എന്താണ് ഞാൻ ഭഗവാനാണ്, ഞാൻ ദൈവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെ. ഒരിക്കലും ഒരു ഗുരു ഒരിക്കലും ഞാൻ ഭഗവാനാണ് ദൈവമാണ് എന്ന് പറയില്ല അല്ലെ. അങ്ങനെയാണെങ്കിൽ അവരൊക്കെ ഭഗവാനാണെങ്കിൽ എന്താണ്, അവരൊന്നും ഇങ്ങനെ ഇങ്ങനെ വയസ്സാവുകയോ രോഗം വരുവോ ഒന്നും ചെയ്യില്ല അല്ലെ. ഭഗവാന്റെ പ്രതിനിധിയാണ് ഗുരു അല്ലെ. അങ്ങനെയുള്ള ഗുരു ഒരിക്കലും ഞാൻ ദൈവമാണെന്ന് പറയില്ല അല്ലെ. അപ്പൊ ആ ഗുരുവിനെ നമ്മൾ ഭഗവാന്റെ പ്രതിനിധി ആയത് കൊണ്ട് തന്നെ നമ്മൾ അത്രയും കൂടുതൽ ആരാധിക്കണം അല്ലെ. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞില്ല ഗുരു അഷ്ടകം നമ്മൾ എല്ലാ ദിവസവും മംഗളാരതിക്ക് ചൊല്ലുന്നു അല്ലെ. ആ ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ നമുക്ക് ഭഗവാന്റെ കാരുണ്യം കിട്ടും. അതുകൊണ്ട് ആദ്യം നമ്മൾ ആ ഗുരുവിന്റെ കാരുണ്യത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ഗുരു എല്ലാവർക്കും ആവശ്യമാണ്. നമുക്ക് ഒറ്റയ്ക്ക് ഭഗവാനെ സമീപിക്കല് നമുക്ക് കുറച്ച് പ്രയാസം പിടിച്ച വഴിയാണ് അല്ലെ. ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തില് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ആയിരിക്കുന്ന ആ ജഗത് ഗുരുവായിരുന്ന ശ്രീല പ്രഭുപാദരുടെ കാരുണ്യത്തിനായിട്ട് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. പ്രഭുപാദരുടെ ആ വ്യാസപൂജ മഹോത്സവമായിരുന്നു ഇന്നലെ. ഇന്നലെ നമുക്ക് ക്ലാസ്സുകൾ വെക്കാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ ശ്രീമദ് ഭാഗവതം ക്ലാസ് പിന്നെ നമുക്ക് പ്രഭുപാദരെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് തെരഞ്ഞെടുത്തത്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും നന്ദി. വാഞ്ചാകൽപതരുപശ കൃപാസിന്ധുഭ്യവശ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ. ശ്രീ പ്രഭുപാദ് की जय, गुरु महाराज की जय, गौरी परमानंद हरि बोल.